ഭൂതേ മഹദ്ഭിര്യ ഇമാ പുരോ വിഭു നിർമായശേതേ യദമൂഷു പൂരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോലം കൃഷിഷ്ട ഭഗവാൻ വചാംസി മേ. ഭാഗവതത്തെ അറിയാൻ ഈ ഭാഗവതത്തിൽ അലിയാൻ, ഭാഗവതത്തെ അറിയാൻ ശ്രീമദ് ഭാഗവതത്തിൽ അലിയാൻ. ലക്ഷ്യമതും മാത്രം ഹരിയിൽ ഭക്തിയുണർത്തും സംഗീതം, ഹരിനാമലഹരി സൗഭാഗ്യം. ഭാഗവതത്തെ അറിയാൻ ഭാഗവതത്തിൽ അലിയാൻ. ഗംഗാപതിയുടെ പുത്രൻ സുന്ദര ഗണനായകനു തുണ ചെയ്യൂ. ഗംഗാപതിയുടെ പുത്രൻ സുന്ദര ഗണനായകനു തുണ ചെയ്യൂ. വീണയിൽ സംഗീത സാഗരം തീർക്കുന്ന വാണീദേവിയും കാക്കേണേ. എന്നിൽ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ അറിയാൻ ഭാഗവതത്തിൽ അലിയാൻ. ഗുരുവായൂരിൽ നിത്യം നിറയുക ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ. ഗുരുവായൂരിൽ നിത്യം നിറയുക ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ. ഹരേ ഗുരുവായൂരിൽ നിത്യം നിറയുക ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ. കണ്ഠം തന്നിൽ ഗാനം നിറയാൻ കണ്ണാ നീ താൻ തുണയേകൂ. എന്നിൽ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ അറിയാൻ ഭാഗവതത്തിൽ അലിയാൻ. ആദ്യത്തെ ഗുരുവായൂരന്റെ അച്ഛനുപാദ നമസ്കാരം. ആദ്യത്തെ ഗുരുവായൂരനുടെ അച്ഛനുപാദ നമസ്കാരം. അമ്മിഞ്ഞപ്പാൽ മധുരം നൽകിയ അമ്മേ നീ വരമേകേണേ. എന്നിൽ ഭാഗവത കഥ നിറയേണേ. ഭാഗവതത്തെ
ശ്രീഹരി തന്നുടെ കഥകൾ നിറയും ശ്രീമദ് ഭാഗവത സ്മൃതിയിൽ. ശ്രീഹരി തന്നുടെ കഥകൾ നിറയും ശ്രീമദ് ഭാഗവത സ്മൃതിയിൽ. ശ്രീകൃഷ്ണാനിൻ കീർത്തനമലരുകൾ ശ്രീപാദത്തിൽ അർച്ചിക്കാം. എന്നിൽ ഭാഗവത കഥ നിറയണേ. ഭാഗവതത്തെ അറിയാം, ഭാഗവതത്തിൽ അലിയാം. ലക്ഷ്യമതൊന്നു മാത്രം ഹരിയിൽ ലഹരിയുണർത്തും സംഗീതം. ഭക്തിയുണർത്തും സാഫല്യം, ഭക്തിയുണർത്തും സൗഭാഗ്യം. ഭാഗവതത്തെ അറിയാം, ഭാഗവതത്തിൽ അലിയാം. ഭാഗവതത്തിൽ ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ ശ്യാമസുന്ദരൻ എന്ന കവിതാ ഗ്രന്ഥത്തിൽ ആനന്ദമുരളി എന്ന ഭാഗത്ത് ശൃംഗാരനാരായണൻ എന്ന കീർത്തനം. കുനുന്തുകാർക്കൂന്തൽ വകഞ്ഞിട്ടു കെട്ടി കുനൂച്ചില്ലീലത നനുന്നനെയാട്ടി. കുനുന്തുകാർക്കൂന്തൽ വകഞ്ഞിട്ടു കെട്ടി കുനൂച്ചില്ലീലത നനുന്നനെയാട്ടി. കനിഞ്ഞ തൃക്കണ്ണിൽ കിനിഞ്ഞു മുത്തുകൾ നനഞ്ഞു ചുണ്ടുകൾ നറുനിലാവിനാ. അണച്ചു മോഹന മുരളികയതിൽ നുണച്ചു മാൻകുട്ടി പിണച്ച കാൽ നക്കി. അലസമായി മുഖമിടത്തൊട്ടു ചാച്ചു വിലോലമാം മധ്യമൊടിച്ചു ഭംഗിയിൽ. കിണി കിണി എന്നു കിലുങ്ങി കിങ്ങിണി മണിനഖശ്രേണി തെളു തെളേ മിന്നി. കൊഴു കൊഴുന്നനെ പൊഴിഞ്ഞു സംഗീതം കുളുകുളെ പുല്ലിൽ പുളകങ്ങൾ പൂശി. പുളച്ച പൂമയിൽ പളപളപ്പെന്തി പരിമളപുരം പരത്തിയങ്ങനെ. ശരത്കാലത്തിലെ മനോഹരങ്ങളാം ഇരവുകളില കളിന്തജയുടെ ഹരിണാംഗകരം പുതുവിരിപ്പിട്ട പുളീനാങ്കണത്തിൽ പ്രജാംഗനമാരെ പ്രതീക്ഷിച്ചു കൊണ്ടു വിലാസവേഷത്തിൽ സ്ഥിതി ചെയ്യും ഹരി അരുളട്ടെ ശുഭം. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഗുരുവായൂരപ്പ. ഹരേ നാരായണ ജയ നാരായണ ഹരേ നാരായണ ഗുരുവായൂരപ്പ. ഹരേ നാരായണ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാതനാഥായ. ശ്രീമദ്ഭാഗവതം ദ്വാദശസ്കന്ധ അധ നവമോऽധ്യായ. സൂത ഉവാച. സംസ്തുതോ ഭഗവാനിദ്ധം മാർക്കണ്ഡേയേന ധീമതാ നാരായണോ നരസഖാ പ്രീത ആഹ ഭൃഗുദ്വഹം. ശ്രീഭഗവാനുവാച. ഭോ ഭോ ബ്രഹ്മർഷിവർയാസി സിദ്ധാത്മസമാധിനാ മയി ഭക്ത്യാനപായിന്യാ തപസ്വാധ്യായ സംയമൈ. വയം തേ പരിതുഷ്ടാസ്മാ ത്വദ്ബൃഹദ്വ്രതചര്യയാ വരം പ്രതീക്ഷ ഭദ്രം തേ വരദേശാദഭീപ്സിതം. ഋഷിരുവാച. ജിതം തേ ദേവദേവേശ പ്രപന്നാർത്തിഹരാച്യുത വരേണൈതാവതാലം നോ യദ്ഭവാൻ സമദൃശ്യത. ഗൃഹീത്വാ ജാതയോ യസ്യ ശ്രീമത്പാദാബ്ജദർശനം മനസാ യോഗപക്വേന സ ഭവാൻ മേക്ഷഗോചര. അധാപ്യംബുജപത്രാക്ഷ പുണ്യശ്ലോകശിഖാമണേ ദ്രക്ഷ്യേ മായാം യയാലോക സപാലോ വേദസദ്ഭിദാം. സൂത ഉവാച. ഇതീഡിതോർച്ചിതകാമമൃഷിണാ ഭഗവാൻ മുനേ തഥേതി സസ്മയൻ പ്രാഗാത് ബദര്യാശ്രമമീശ്വര. തമേവ ചിന്തയന്നർത്ഥമൃഷി സ്വാശ്രമ ഏവ സ വസന്നഗ്ന്യർക്കസോമാം ബുഭൂവായുവേദാത്മസു ധ്യായൻ സർവത്ര ച ഹരിം ഭാവദ്രവ്യൈരപൂജയൽ ക്വചിത് പൂജാം വിസസ്മാര പ്രേമപ്രസര സംപ്ലുത. തസ്യൈകദാ ഭൃഗുശ്രേഷ്ഠ പുഷ്പഭദ്രാതടേ മുനേ ഉപാസീനസ്യ സന്ധ്യായാം ബ്രഹ്മൻ വായുരഭൂന്മഹാൻ. തം ചണ്ഡശബ്ദം സമുദീരയന്തം ബലാഹകാ അന്വഭവൻ കരാള അക്ഷസ്ഥവിഷ്ടാ മുമുജുസ്തടിദ്ഭി സ്വനന്ദ ഉച്ചൈരഭിവർഷധാര. തതോ വ്യദൃശ്യന്ത ചതുസ്സമുദ്രാ സമന്തദക്ഷ്മാതലമാഗ്രസന്ത. സമീരവേഗോർമിഭിരുഗ്രനക്ര മഹാഭയാവർത്തഗഭീരഘോഷ. അന്തർബഹിശ്ചാദ്ഭിരതിദ്വിഭിഘരൈ ശതഹൃദാഭീരുപതാപിതം ജഗൽ. ചതുർവിധം വീക്ഷ്യ സഹാത്മനാ മുനിർജലാപ്ലുതാം ക്ഷ്മാം വിമനാ സമത്രസൽ. തസ്യൈവമുദ്വീക്ഷത ഊർമിഭീഷണ പ്രഭഞ്ജനാഘൂർണിതവാർമഹാർണവ. ആപൂര്യമാണോ വർഷദ്ഭിരംബുദൈ ക്ഷ്മാമപ്യധാദ്വീപവർഷാദ്രിഭിः സമം. സക്ഷ്മാന്തരിക്ഷം സദിവം സഭാഗണം ത്രൈലോക്യമാസീൽ സഹ ദിഗ്ഭിരാപ്ലുതം. സ ഏക ഏവോർവരിതോ മഹാമുനിർ ബഭ്രാമ വിക്ഷിപ്യ ജടാ ജഡാന്ധവൽ. ക്ഷുത്രുട്പരീതോ മകരൈസ്തിമിംഗിലൈരുപദ്രുതോ വീചിനഭസ്വതാഹത. തമസ്യ പാരേ പതിതോ ഭ്രമൻ ദിശോ ന വേദ ഘം ഗാം ച പരിശ്രമേഷിത. ക്വചിത് ഗതോ മഹാവർത്തേ തരളൈസ്താഡിത ക്വചിൽ യാദോഭിർഭക്ഷ്യത്തെ ക്വാപി സ്വയമന്യോന്യഘാതിഭി. ക്വചിച്ഛോകം ക്വചിന്മോഹം ക്വചിദുഃഖം
സുഖം ഭയം ക്വചിൻ മൃത്യുമവാപ്നോതി വ്യാധ്യാദിഭിരുതാർദിത അയുതായുതവർഷാണം സഹസ്രാണി ശതാനി ച വ്യതീയുർഭ്രമതസ്തസ്മിൻ വിഷ്ണുമായാവൃതാത്മന സ കദാചിൽ ഭ്രമംസ്തസ്മിൻ പൃഥിവ്യാ കകുതിദ്വിജ ന്യഗ്രോധപോതം ദദൃശേ ഫലപല്ലവശോഭിതം പ്രാഗുത്തരസ്യാം ശാഖായാം തസ്യാപി ദദൃശേ ശിശും ശയാനം പർണപുടകേ ഗ്രസന്തം പ്രഭയാതമ മഹാമരകതശ്യാമം ശ്രീമദ്വദനപങ്കജം കമ്പുഗ്രീവം മഹോരസ്കം സുനാസം സുന്ദരഭ്രുവം ശ്വാസൈജതളകാഭാതം കമ്പുശ്രീകർണദാഡിമം വിദ്രുമാധരഭാസേഷച്ചോണായിതസുധാസ്മിതം പത്മഗർഭാരുണാപാംഗം ഹൃദ്യഹാസാവലോകനം ശ്വാസൈജദ്വലിസംവിഘ്നനിമ്നനാഭിദളോദരം ചാർവങ്കുലീഭ്യാം പാണിഭ്യാമുന്നീയ ചരണാംബുജം മുഖേ നിധായ വിപ്രേന്ദ്രോ ധയന്തം വീക്ഷ്യ വിസ്മിതാ സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി പാദാരവിന്ദത്തെ കരത്തിലാക്കി മുഖാരവിന്ദത്തോടു ചേർത്തു വച്ചും ആലിന്നിലയിൽ മരുവുന്ന ബാലൻ മുകുന്ദനെ ഞാൻ മനസാ സ്മരിപ്പു മുകുന്ദനെ ഞാൻ മനസാ ഭജിപ്പു തദ്ദർശനാദ്വീത പരിശ്രമോ മുദാ പ്രോത്ഫുല്ലഹൃൽപത്മവിലോചനാംബുജ പ്രഹൃഷ്ടരോമാത്ഭുതഭാവശങ്കിത പ്രഷ്ടും പുരസ്തം പ്രസസാരബാലകം താവച്ഛിശോർവൈശ്വസിതേന ഭാർഗവ സ്വന്തശരീരം മശകോ യഥാ വിശൽ തത്രാപ്യതോന്യസ്തമചഷ്ടകൃഷ്ണശോ യഥാ പുരാ മുഹ്യതദീവ വിസ്മിത ഘം രോദസി ഭഗണാനദ്രിസാഗരാൻ ദ്വീപാൻ സവർഷാൻ കകുഭ സുരാസുരാൻ വനാനി ദേശാൻ സരിത പുരാകരാൻ ഖേടാൻ വ്രജാനാശ്രമവർണ്ണവൃത്തയാ മഹാന്തിഭൂതാന്യഥ ഭൗതികാന്യസൗ കാലം ച നാനായുഗകൽപ്പകൽപ്പനം യൽകിഞ്ചിദന്യൽ വ്യവഹാരകാരണം ദദർശ വിശ്വം സദിവാവഭാസിതം ഹിമാലയം പുഷ്പവഹാം ച താം നദീം നിജാശ്രമം തത്ര ഋഷീന പശ്യൽ വിശ്വം
വിപശ്യൻ ശ്വസിതാശിശോർവൈ ബഹിർനിരസ്തോന്യപതല്ലയാബ്ധൗ തസ്മിൻ പൃഥിവ്യാ കകുതിപ്രരൂഢം വടം ച തൽപർണപുടേശയാനം തോകം ച തൽപ്രേമസുധാസ്മിതേന നിരീക്ഷിതോപാംഗനിരീക്ഷണേന അഥ തം ബാലകം വീക്ഷ്യ നേത്രാഭ്യാം ധിഷ്ഠിതം ഹൃദി അഭ്യയാദതി സംക്ലിഷ്ട പരിഷ്വക്തുമധോക്ഷജം താവൽ സ ഭഗവാൻ സാക്ഷാൽ യോഗാധീശോ ഗുഹാശയ അന്തർദധ ഋഷേ സദ്യോ യഥേഹാനീശ നിർമ്മിതാം തമന്വധവട്ടോ ബ്രഹ്മൻ സലിലം ലോകസംപ്ലവ തിരോധായി ക്ഷണാദസ്യ സ്വാശ്രമേ പൂർവവൽ സ്ഥിത. ശ്രീഹരയേ നമഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ആശ്രയനിരൂപണേ മായാദർശനം നാമ നവമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു. കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃൽ. കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ. കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ. ഹേ കൃഷ്ണ തുഭ്യം നമഃ. ശ്രീമദ്ഭാഗവതം അറിയാനലിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 953 ദിവസത്തിലേക്ക് എത്തിയപ്പോൾ ശ്രീമദ്ഭാഗവതം ദ്വാദശസ്കന്ധത്തിലെ 9 അധ്യായമാണ് നമ്മൾ പാരായണം ചെയ്ത് സമർപ്പിച്ചത്. 8 അധ്യായത്തിൻ്റെ അവസാനത്തിൽ മാർക്കണ്ഡേയ മഹർഷി നരനാരായണ ഋഷീശ്വരന്മാരെ സ്തുതിക്കുന്നതായിട്ടുള്ള രംഗം വളരെ വിശേഷമായിട്ടുള്ള 10 ശ്ലോകങ്ങളിലൂടെ മാർക്കണ്ഡേയ മഹർഷിയുടെ സ്തുതി നമ്മൾ കേട്ടു. യദ്ദർശനം നിഗമ ആത്മരഹ പ്രകാശം മുഹ്യന്തി യത്ര കവയോജപരായ തന്ത തം സർവവാദ വിഷയ പ്രതിരൂപശീലം വന്ദേ മഹാപുരുഷം ആത്മനിഗൂഢബോധം എന്ന് പറഞ്ഞാണ് സമർപ്പിച്ചത്. അങ്ങനെയുള്ള മഹാപുരുഷനായ അവിടുത്തെ ഞാൻ വന്ദിക്കുന്നു എന്ന് പറഞ്ഞ് സമർപ്പിച്ചു. സൂതൻ പറഞ്ഞു തുടങ്ങുകയാണ്. സംസ്തുതോ ഭഗവാനിദ്ധം മാർക്കണ്ഡേയേന ധീമത നാരായണോ നരസഖ പ്രീത ആഹ ഭൃഗുദ്വഹം. ധീമത മാർക്കണ്ഡേയേന ബുദ്ധിമാനായ ധീമാനായിരിക്കുന്ന മാർക്കണ്ഡേയനാൽ ഇദ്ധം സംസ്തുത ഇങ്ങനെ ഏറ്റവും ഭംഗിയായ രീതിയിൽ സമ്യക്കായ രീതിയിൽ സ്തുതിക്കപ്പെട്ടു. സംസ്തുത നരസഖ നരനാകുന്ന സഹചാരിയോടുകൂടി ഇരിക്കുന്ന ഭഗവാൻ നാരായണ ഭഗവാനായ സർവൈശ്വര്യ സമ്പുഷ്ടനായിരിക്കുന്ന നാരായണ ഋഷി പ്രീത വളരെ സന്തോഷത്തോടുകൂടി ഭൃഗുദ്വഹം ആഹ ഭൃഗുവര്യനോട് ഭൃഗുശ്രേഷ്ഠനോട് ഇപ്രകാരം പറഞ്ഞു എന്നാണ്. പ്രളയസമുദ്രത്തിൽ മായാശിശുവിൽ മുനി പ്രവേശിച്ചതും നിർഗമിച്ചതൊക്കെ ആയിട്ടുള്ള രംഗങ്ങളാണ് നമ്മൾ ഈ 9 അധ്യായത്തിൽ
കാണാൻ പോണത്. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം. അങ്ങനെയുള്ള തൻ്റെ കാൽവിരലുണ്ട് കിടക്കുന്ന ഉണ്ണിയായിട്ട് മാർക്കണ്ഡേയന് ദർശനം കിട്ടാൻ പോവുകയാണ്. അപ്പോൾ ശൗനകാദികളോട് സൂതം പറയുകയാണ്, മാർക്കണ്ഡേയൻ അപേക്ഷിച്ച വരം ദാനം ചെയ്തു. എന്താ? ആദ്യം വരം ഒന്നും വേണ്ടാന്നായിരുന്നു, പിന്നെ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴാണ് ഒരു വരം വേണമെന്ന് പറഞ്ഞത്. ഇങ്ങനെ വേണ്ട പോലെ സ്തുതിക്കപ്പെട്ട നരനോടുകൂടിയ നാരായണൻ ഭഗവാൻ മാർക്കണ്ഡേയ മഹർഷിയുടെ അടുത്ത് പറയുകയാണ്. 2 ശ്ലോകങ്ങളാണ്. എന്താ അവിടെ മാർക്കണ്ഡേയനോട് ഭഗവാൻ പറയണത്? ഭോ ഭോ ബ്രഹ്മർഷി വര്യാസി സിദ്ധ ആത്മസമാധിന മയി ഭക്തിയാനപായിന്യ തപസ്വാധ്യായ സംയമൈ വയം തേ പരിതുഷ്ടാസ്മ ത്വദ്ബൃഹദ്വ്രതചര്യയാ വരം പ്രതീക്ഷ ഭദ്രം തേ വരദേശാദഭീപ്സിതം. ഭോ ഭോ ബ്രഹ്മർഷിവര്യ, ഹേ ബ്രഹ്മർഷി ശ്രേഷ്ഠ, ആത്മസമാധിനാം മയി അനപായിന്യ ഭക്തിയ, ചിത്തൈകാഗ്രത കൊണ്ടും അനപായിനിയായ അചഞ്ചലമായ നശിക്കാത്ത ഭക്തി കൊണ്ടും തപസ്വാധ്യായ സംയമൈ, തപസ് വേദാധ്യയനം ഇന്ദ്രിയ നിഗ്രഹം സംയമം ഇവ കൊണ്ടും സിദ്ധ അസി, അങ്ങ് സിദ്ധനായി തീർന്നിരിക്കുന്നു. അങ്ങയുടെ മനസ്സ് അചഞ്ചലമാണ്. അതുകൊണ്ട് പരമാത്മാവിൽ ഉറപ്പിക്കുന്നതായ സാധന അനുഷ്ഠാനം കൊണ്ടും എന്നിൽ ഇളക്കമില്ലാത്ത പരമപ്രേമസ്വരൂപമായിരിക്കുന്ന ഭക്തി കൊണ്ടും, അനപായിനി ഭക്തി സ്വധർമാനുഷ്ഠാനം കൊണ്ടും അതേപോലെ വേദാധ്യയനം കൊണ്ടും ഇന്ദ്രിയ നിഗ്രഹങ്ങളെ കൊണ്ടും അങ്ങ് സിദ്ധനായി മാറിയിരിക്കുന്നു. വയം തേ പരിതുഷ്ടാസ്മാ ത്വദ്ബൃഹദ്വ്രതചര്യയാ, ത്വദ്ബൃഹദ്വ്രതചര്യയാ, അങ്ങയുടെ ആ നൈഷ്ഠിക ബ്രഹ്മചര്യാനുഷ്ഠാനം, വലിയ വ്രതം, ബൃഹത്തായിരിക്കുന്ന വ്രതം, അത് ഈ ബ്രഹ്മചര്യവ്രതാണ്. ആ വ്രതത്തെ അങ്ങ് വേണ്ട പോലെ അനുഷ്ഠിച്ചു. അതുകൊണ്ട് തന്നെ വയം പരിതുഷ്ടാസ്മ, ഞങ്ങൾ വലിയ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നു. തേ ഭദ്രം, അങ്ങയ്ക്ക് മംഗളമുണ്ടാവട്ടെ. വരദേശാൽ, ആ വരങ്ങൾ ദാനം ചെയ്യുന്ന ഈശ്വരനായ എന്നിൽ നിന്ന് അഭീപ്സിതം വരം പ്രതീക്ഷ, എന്താണോ അങ്ങക്ക് വരമായി കിട്ടണമെന്ന് ആഗ്രഹമുള്ളത് അത് പറഞ്ഞോളൂ. എന്നിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്താ? 2 പേരുണ്ട്, നരനുണ്ട് നാരായണനുണ്ട്. അപ്പോ സാധാരണ രീതിയിൽ നമുക്ക് നോക്കുമ്പോൾ 2 എന്ന് തോന്നുമെങ്കിലും അത് ഒന്ന് തന്നെയാണ്. ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി എന്ന് പറയുന്നത് പോലെ ഒരേ ഒരു ചൈതന്യമാണ്. ഇപ്പം ഇവിടെ ഞങ്ങൾ 2 അല്ല, ഒന്ന് തന്നെയാണ് എന്ന് കാണിക്കാൻ വേണ്ടി വരദേശാത് അഭീപ്സിതം വരം പ്രതീക്ഷ, വരദാനം ചെയ്യുന്ന എന്നിൽ നിന്ന് അഭീഷ്ടവരത്തെ അങ്ങ് സ്വീകരിച്ചോളൂ, അങ്ങക്ക് എന്തു വരം തരാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുമ്പോൾ മാർക്കണ്ഡേയ മഹർഷിയുടെ മറുപടിയാണ് നമുക്കിനി കേൾക്കാനുള്ളത്. ഏതായാലും ഓട്ടൂരിൻ്റെ ഒരു കവിതയോടുകൂടി നമ്മൾ ആരംഭിച്ചു. അതിനുശേഷം ഈ 9ാമത്തെ അധ്യായം വളരെ വിശദമായി പാരായണം ചെയ്തു. അതിലെ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ നമ്മളിപ്പോൾ അനുസ്മരിക്കുകയും ചെയ്തു. 4ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് നാളെ അനുസ്മരിക്കാം. ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ശാന്തിയും സമാധാനവും അനപായിനിയായ ഭക്തിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. ഭാരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാരിപാതെ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ശ്രീമദ് ഭാഗവതം പുണ്യം പാവനമാം ഗ്രന്ഥം ശ്രീശുകമാമുനി പാടിയ ഗീതം നൽകുന്നു മുക്തി, സതതം നൽകിയിടും ഭക്തി. പാപികളെന്നാലും നിത്യം രക്ഷിക്കും ഗ്രന്ഥം പരമാനന്ദ സുധാരസമയമി ഹരിലീലാസാരം, നിത്യം വേദത്തിൻ സാരം. വൈരാഗ്യം ജ്ഞാനം ഭക്തി എന്നിവ നൽകിയിടും വൈകല്യങ്ങൾ തീർത്തിടുന്നൊരു സുന്ദരമാം ഗീതം, നിത്യം നൽകും കൈവല്യം. കലിമലമഥനി പാപവിനാശിനി സതതം സേവയ ചെയ്യുന്നോർക്കോ സുഖകാരിണി ഗ്രന്ഥം, നിത്യം നൽകും സായുജ്യം. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ, ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ. ആഹരിപാദേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരതിയൊഴിയുന്നു കണ്ണ ആരാധിക്കുന്നു. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം, പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. മീനായി മണ്ണിൽ പിറന്നൊരു ദേവ ശരണം മേ തവ ചരണയുഗം, കച്ഛപരൂപമെടുത്തൊരു ദേവ ശരണം മേ തവ ചരണയുഗം. സൂകരഭാവമണിഞ്ഞൊരു ദേവ ശരണം മേ തവ ചരണയുഗം, നരഹരി രൂപമെടുത്തൊരു നാഥ ശരണം മേ തവ ചരണയുഗം. വാമനനായി വിളങ്ങിയ ദേവ ശരണം മേ തവ ചരണയുഗം, ഭാർഗവരാമനതായൊരു ദേവ ശരണം മേ തവ ചരണയുഗം. ദശരഥനന്ദനായൊരു ദേവ ശരണം മേ തവ ചരണയുഗം, ബലമേറുന്നൊരു രാമനാഥ ശരണം മേ തവ ചരണയുഗം. ദേവകി നന്ദന വസുദേവാത്മജ ശരണം മേ തവ ചരണയുഗം, യശോദതനയാ സുന്ദര രൂപ ശരണം മേ തവ ചരണയുഗം. ദ്വാരകവാസാരുക്മിണികാന്ത ശരണം മേ തവ ചരണയുഗം, കലികാലത്തിൽ കൽക്കിയും നീയേ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം, പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം, സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതമിത്ര ശരണം മേ തവ ചരണയുഗം, സദ്ഗുരുനാഥ ഗുണപരിപൂർണ ശരണം മേ തവ ചരണയുഗം. മൂഷികവാഹന മോദകഹസ്ത ശരണം മേ തവ ചരണയുഗം, ഭക്തജനപ്രിയ ഭാഗവത പ്രിയ
ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ഗുരുപവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദന യൽപൂജിതം മയാ ദേവ പരിപൂർണം തദസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാം. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.